എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിതൊരു കൊറിയർ വന്ന ഇതാണ് ഗോദ്രേജിൻ്റെ ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ ബോർഡുകളാണ്. 3 ബോർഡുണ്ട്. നമുക്ക് പാലക്കാട് നിന്ന് കൊറിയർ വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് 1 by 1 ആയിട്ട് എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ബട്ട് നമുക്ക് എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് ചെക്ക് ചെയ്യാം. പുള്ളി ഇതിൻ്റെ കംപ്ലൈൻറ്റ്സ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ബോർഡ് അത് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യാം. ഈ ബോർഡിൽ ഇത് ഈ സൈഡ് പിന്നെ സപ്ലൈ വരും, ഇവിടെ കംപ്രസറിൻ്റെ കണക്ഷൻ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ലൈൻ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ലൈന് ഈ ഫേസ് ലൈനാണ്, രണ്ടാമത്തത് NC, മൂന്നാമത്തെ ന്യൂട്രൽ, നാലാമത്തെ NC, അഞ്ചാമത്തത് എർത്തിങ്ങിൽ വരുന്ന കണക്ഷനാണ്. അപ്പോൾ ഇതേ കണക്കത്തെ ഒരു കണക്ടർ ഉപയോഗിച്ചിട്ട് നമുക്കിത് കണക്ട് ചെയ്യാം. അവസാനത്തെ മൂന്നാമത്തെ പിന്നുമായിട്ട് കണക്ഷൻ കൊടുത്തു. എന്നിട്ട് നമുക്ക് ആദ്യം ഇതെന്താണ് കംപ്ലൈൻ്റ് എന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ടും ഷോർട്ടിങ് കാര്യങ്ങളോ ഒന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് നമുക്ക് ഇത് ആദ്യം ഒന്ന് സീരിയൽ കണക്ഷൻ കൊടുത്ത് നോക്കാം. നമുക്ക് ആദ്യം സീരിയൽ ഒന്ന് കണക്ഷൻ കൊടുത്ത് നോക്കാം എന്താണെന്ന്. ഞാൻ സീരിയൽ കൊടുത്ത് സ്വിച്ച് ഇടുകയാണ്. ഓക്കെ, LED ഒരു പ്രാവശ്യം ബ്ലിങ്കായി ഓഫായി. അതിനുശേഷം ഒരു പ്രാവശ്യം ബ്ലിങ്ക് ചെയ്തിട്ട് പിന്നെ 2 ടൈം ബ്ലിങ്ക് ചെയ്യാണ്. ഇവിടെയുള്ള LED 2 പ്രാവശ്യം ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ 2 പ്രാവശ്യം ബ്ലിങ്കിങ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലിങ്കിങ് എറർ കോഡ് അനുസരിച്ചിട്ട് ലോ വോൾട്ടേജ് പ്രോബ്ലം, അതായത് ഈ നമ്മുടെ ഇവിടെ നിന്ന് റെക്ടിഫൈ ചെയ്തിട്ട് വരുന്ന വോൾട്ടേജ് 320 വോൾട്ടിൽ കുറവാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 250, 300 അല്ലെങ്കിൽ 350 വോൾട്ടേജ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ വോൾട്ടേജ് ഡിവൈഡ് ചെയ്ത് പ്രോസസ്സറിന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വോൾട്ടേജിലുള്ള വേരിയേഷൻ അനുസരിച്ചിട്ടായിരിക്കും ഈ മൈക്രോ കൺട്രോളർ ആ വോൾട്ടേജ് ലോ ആണോ ഹൈ ആണോ എന്ന് തീരുമാനിക്കുന്നത്. ഹൈ ആയി കഴിഞ്ഞാലും ഇത് കണക്ക് എറർ കോഡ് വരും, ലോ ആയി കഴിഞ്ഞാലും എറർ കോഡ് വരും. വോൾട്ടേജ് സ്റ്റേബിൾ ആയിരിക്കണം. പിന്നെ ഇതിൻ്റെ ഫീഡ്ബാക്ക്, അതായത് ഈ വോൾട്ടേജ് കറക്റ്റ് ലെവലിലാണെന്നുള്ള ഫീഡ്ബാക്ക് ലൈനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ഈ ഒരു എറർ കോഡ് നമുക്കിവിടെ വരും. അപ്പോൾ ഈ എറർ കോഡ് വന്നിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് ആദ്യം നോക്കാം. അതിന് നമ്മൾ ഇത് ഇപ്പോഴും ആ ലൈറ്റ് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്യാം. മൾട്ടിമീറ്റർ DC മോഡിൽ മാറ്റുക. വോൾട്ടേജ് AC അല്ല DC മോഡിലോട്ട് മാറ്റിയിട്ട് ഇത് കപ്പാസിറ്ററാണ്. ഈ ഒരു കപ്പാസിറ്ററിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് ആദ്യം ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ 318 വോൾട്ട് വരുന്നുണ്ട്. അതായത് റെക്ടിഫൈ ചെയ്യുന്നതിന് ശേഷം ബൂസ്റ്റപ്പ് വോൾട്ടേജ് ആയിട്ടാണ് ഈ 318 വോൾട്ട് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് 220 റെക്ടിഫൈ ചെയ്ത് അതിനെ ഈ കപ്പാസിറ്റർ ബൂസ്റ്റ് ചെയ്ത് അതിന് 318 വോൾട്ടേജ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് പ്രൈമറി സെക്ഷൻ ഓക്കെയാണ്. ഇനി വരുന്നത് ഇതിൻ്റെ ഫീഡ്ബാക്കിൽ എത്ര വോൾട്ടേജ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ 1.5 2 വോൾട്ട്. ഇതിനിടയ്ക്ക് വോൾട്ടേജ് നിൽക്കണം. 2-ന് മുകളിൽ പോയി കഴിഞ്ഞാൽ ഹൈയും 1.5-ന് താഴെ പോയി കഴിഞ്ഞാൽ ലോയുമാണ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ എന്നാണ്. കാണാൻ പറ്റുമോ? ഇവിടെ വന്നിരിക്കുന്ന ഈ 1 2 3 ഈ 3 രജിസ്റ്ററാണ് ഈ മൈക്രോ പ്രോസസ്സർ. STM32 മൈക്രോ പ്രോസസ്സറാണിത്. ഈ മൈക്രോ പ്രോസസ്സറിന് ഇതിന് സിഗ്നൽ കൊടുക്കുന്നത്, അതായത് ലോ വോൾട്ടേജ് ഹൈ വോൾട്ടേജും ആണെന്നുള്ള സിഗ്നൽ കൊടുക്കുന്നത് ഈ വോൾട്ടേജ് ഡിവൈഡിങ് ആണ്. ആദ്യത്തെ 1ഉം 2ഉം ഈ
1ഉം 2ഉം റെസിസ്റ്റൻസ് എന്ന് വെച്ച് അതിൻ്റെ റെസിസ്റ്റൻസ് R11 R10ലാണ് ഇതിൻ്റെ ഈ കപ്പാസിറ്ററിന് പോസിറ്റീവ് നിന്നൊരു സപ്ലൈ എടുത്ത് R10ൻ്റെ ഒരു ലെഗിൽ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് സീരീസ് ആയിട്ട് R11 വരും. പിന്നെ വരുന്നത് R12 ആണ്. R12 എന്ന് പറയുന്നത് ഗ്രൗണ്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതായത് ഈ ഒരു പോർഷനിൽ വോൾട്ടേജ് ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ R10 എന്ന് വെച്ചാൽ 470K വരും. R11 470K ആണ്. അത് കഴിഞ്ഞിട്ട് 100Kയിൽ 100Kയിലാണ് ഈ R12ൻ്റെ ഒരു റേഞ്ച് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു 1.5നും 2 വോൾട്ടിനും ഇടയ്ക്ക് വോൾട്ടേജ് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എറർ നമുക്കിവിടെ വരില്ല. അപ്പോൾ ആ വോൾട്ടേജ് ഇവിടെ ഉണ്ടോ ഇല്ലയെന്ന് നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ മൾട്ടിമീറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ R11ൻ്റെ ഒരു പോർഷൻ നമുക്ക് ഗ്രൗണ്ടാണ്, അത് ഗ്രൗണ്ട് ചെയ്യാം. അവിടെ ഗ്രൗണ്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടെ മാക്സ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ വരുന്നത് 0.025 വോൾട്ട്, അതായത് വോൾട്ടേജ് ഒന്നും തന്നെ ഇവിടെ ഇല്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രശ്നം. ഞാൻ സപ്ലൈ ഓഫ് ചെയ്യുന്നു. ഒന്ന് ഇതിലേതെങ്കിലും റെസിസ്റ്റൻസ് ഓപ്പൺ ആയിരിക്കാം. ഈ R10 R11 റെസിസ്റ്റൻസ് ഓപ്പൺ ആയിരിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ C18 എന്നുള്ള കപ്പാസിറ്റർ ഷോർട്ട് ആയിരിക്കാം. ഇതിൽ 3 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഇതിൽ ഫാൾട്ടി ആയിട്ട് വരുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം ഗ്രൗണ്ട് ചെയ്തിട്ട് ഞാൻ മൾട്ടിമീറ്റർ ബസർ മോഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ചെക്ക് ചെയ്യാം ഷോർട്ടിങ് ഉണ്ടോ ഇല്ലയോ എന്ന്. ഗ്രൗണ്ടും ഉണ്ടോ, ഇവിടെ ഷോർട്ടിങ് ഉണ്ട്. 66 ഓംസ് ഷോർട്ടിങ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. 66 ഓംസ് ഷോർട്ടിങ് ആകുമ്പോഴത്തേക്കും ഈ ഒരു കപ്പാസിറ്റർ ഇവിടെ വരുന്ന ഈ C18 എന്നുള്ള കപ്പാസിറ്റർ ഷോർട്ട് ആവാനാണ് കൂടുതൽ സാധ്യത. പ്രോസസ്സർ ഷോർട്ടാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോസസ്സർ കറക്റ്റായിട്ട് റീഡ് ചെയ്ത് ഇതിൻ്റെ എറർ സിഗ്നൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രോസസ്സർ ഷോർട്ടാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. ആദ്യം നമുക്ക് ഈ ഒരു കപ്പാസിറ്റർ, ഇവിടെ ഇരിക്കുന്ന ഈ ഒരു കപ്പാസിറ്റർ ഓപ്പൺ ചെയ്തിട്ട് കണ്ടിന്യൂറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ആ കപ്പാസിറ്റർ അവിടെ നിന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആ കപ്പാസിറ്റർ ഓപ്പൺ ആക്കിയിട്ട് ഞാൻ അവിടുത്തെ കണ്ടിന്യൂറ്റി ഒന്നുകൂടെ ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഇവിടെ 73.9 ഓംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇങ്ങോട്ട് പ്രോസസ്സറിലോട്ട് വരുന്ന ആ ലൈനിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്ന് നോക്കണം. ഈ പ്രോസസ്സറിൻ്റെ ലൈന് ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവിടെ നിന്ന് നേരെ ഈ ഒരു പോയിൻ്റ് ഉണ്ട്, ഈ ഒരു പോയിൻറ്റിലോട്ടാണ് ഈ പ്രോസസ്സറിൻ്റെ ലൈൻ വരുന്നത്. ഈ പോയിൻറ്റിൽ ഈ ഒരു ഡയോഡ്, ഇവിടെ ഈ ഒരു ഡയോഡും ഈ ഒരു കപ്പാസിറ്ററും കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ വരുന്ന ഈ ഒരു കപ്പാസിറ്ററും കൂടെ ഒന്ന് ഇളക്കി നോക്കാം അത് കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയെന്ന്. ആ കപ്പാസിറ്റർ
ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ ഇളക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. ഓപ്പൺ ചെയ്തിട്ട് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കപ്പാസിറ്ററാണ് ഇതിൽ ഫോൾട്ടി ആയിട്ടുള്ളത്. ഈ ഒരു കപ്പാസിറ്റർ ഫോൾട്ടിയാണ്. നമുക്ക് എടുത്ത് പഴയ കപ്പാസിറ്റർ അതേ കണക്ക് തിരിച്ചതിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു കപ്പാസിറ്ററും ഇവിടുത്തെ ഈ ഒരു കപ്പാസിറ്റർ പഴയ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇതൊന്ന് കൊടുത്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ബ്ലിങ്കിങ് കോഡ് നേരത്തെ ഒരു 2 ടൈം ആയിരുന്നു, 2 പ്രാവശ്യം ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇപ്പോഴും 2 ടൈം ബ്ലിങ്കിങ് ആണ് വരുന്നത്. നമുക്ക് അവിടുത്തെ വോൾട്ടേജ് എത്രയുണ്ടെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ നേരത്തെ അവിടെ വോൾട്ടേജ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് 1.2 1.9 വരുന്നുണ്ട്. ഇത് കറക്റ്റാണ്. എന്നിട്ടും നമുക്ക് 2 ടൈം തന്നെയാണ് ബ്ലിങ്കിങ് വരുന്നത്. നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് UVW ടെസ്റ്റർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ UVW ടെസ്റ്റർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, 2 പ്രാവശ്യം ബ്ലിങ്കായി. സെയിം, അതായത് കംപ്രസർ എടുക്കാതെ തന്നെ ഡയറക്റ്റ് 2 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാനിവിടെ കൊടുത്ത കപ്പാസിറ്ററും ഇപ്പോൾ ഇവിടെ മാറ്റിയ കപ്പാസിറ്റർ എന്ന് പറയുന്നത്, ഈ കപ്പാസിറ്റർ ഓക്കെയാണ്. ഇവിടെ മാറ്റിയ കപ്പാസിറ്ററിൻ്റെ വാല്യൂ കൂടുതലായിരുന്നുകൊണ്ടാണ് ഇതിൽ സെൻസിങ് പ്രോബ്ലം വന്നത്. അപ്പോൾ ഈ വോൾട്ടേജ് ക്ലിയർ ആയെങ്കിലും ഇവിടുത്തെ ഈ കപ്പാസിറ്ററിൻ്റെ വാല്യൂവിൽ വ്യത്യാസം വന്നതുകൊണ്ട് ഇപ്പോൾ ഞാൻ കറക്റ്റ് വാല്യൂ ഉള്ള കപ്പാസിറ്റർ ഇട്ടിട്ടുണ്ട്. ഞാൻ കപ്പാസിറ്റർ ഇട്ട് ഞാൻ ചെക്ക് ചെയ്തായിരുന്നു, അപ്പോഴത്തേക്കും കംപ്രസർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഓണായി. കംപ്രസർ സ്റ്റാർട്ടായിട്ടുണ്ട്. സ്റ്റാർട്ടായി അതങ്ങ് ഓഫായി പോകും. കാര്യം കംപ്രസർ സ്റ്റാർട്ടാവുന്ന സമയത്ത് ഇതിൻ്റെ ലോഡ് സെൻസ് ചെയ്യും. അതായത് പ്രോസസ്സർ കംപ്രസറിൻ്റെ ലോഡ് സെൻസ് ചെയ്യും. ആ ലോഡ് സെൻസ് ചെയ്തിട്ടാണ് ഇതിൽ എറർ കൊടുക്കുന്നത്. അതായത് കറക്റ്റ് ലോഡ് അല്ല എന്നുണ്ടെങ്കിൽ ഇത് 3 ടൈം എറർ വരും. ലോഡ് അധികമാവുകയോ അല്ല എന്നുണ്ടെങ്കിൽ ലോഡ് ഓവർ ആയിട്ടുണ്ടെങ്കിൽ ഇത് 3 ടൈം എന്നുള്ള, ഇപ്പോൾ 3 ടൈം ബ്ലിങ്കിങ് ആണ്. 1 2 3 3 ടൈം ബ്ലിങ്കിങ്. അത് കറക്റ്റായിട്ട് ലോഡ് എടുക്കാത്തതുകൊണ്ട്. പക്ഷേ റണ്ണിങ് സ്മൂത്താണ്, ലോഡ് കറക്റ്റായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ 3 ടൈം ബ്ലിങ്കിങ് വരും. ഇത് നമ്മൾ ഈ ഒരു ടെസ്റ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അറിയുന്ന ഒരു റിസൾട്ടാണ്. ഇനി കംപ്രസറിൽ ലോഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അന്നേരത്തും ഇത് ഓഫാവും. ഈ ബോർഡ് ഓഫായിട്ട് ഇത് 4 ടൈം ബ്ലിങ്കിങ് കാണിക്കും. അപ്പോൾ അത് കംപ്രസറിൻ്റെ പ്രോബ്ലമാണ്, ഇതിൻ്റെ പ്രോബ്ലം അല്ല. ഇപ്പോഴും കംപ്രസറിൻ്റെ പ്രോബ്ലമായിട്ടാണ് ബോർഡിന് മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് 3 ടൈം ബ്ലിങ്കിങ് എടുക്കുന്നത്. അതായത് അതിൽ പറഞ്ഞിട്ടുള്ള അത്രയും അളവിൽ ലോഡ് എടുക്കുന്നില്ല, അതുകൊണ്ട് 3 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് പോകുന്നു. അപ്പോൾ ഈ ബോർഡ് അതിൻ്റെ പ്രോബ്ലം മാറിയിട്ടുണ്ട്. ഈ ബോർഡ് ഓക്കെ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി കസ്റ്റമർക്ക് തിരിച്ചയച്ചു കൊടുക്കാം. ഓക്കെ.
ഓക്കെ, ഇനി അടുത്ത സെയിം ഒരു ബോർഡും കൂടെ ഉണ്ട്. അതേ സെയിം ബോർഡ് തന്നെയാണ്. ഇതിൻ്റെ ഫോൾട്ട് ഇവിടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു ബോർഡ് അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് UVW കണക്ഷൻ കൊടുക്കാം. ഓക്കെ, പവറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്ന്. സെയിം പവർ ഓൺ ആയിട്ടുണ്ട്, സിസ്റ്റം എല്ലാം ഓക്കെയാണ്. കംപ്രസർ എടുത്ത് അങ്ങ് ഓഫായി 3 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് വന്നു. ആ കംപ്രസർ എടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം, കറക്റ്റായിട്ടല്ലെന്ന് തോന്നുന്നു എടുക്കുന്നത്. എന്നാലും കംപ്രസർ എടുത്ത് അത് ഓഫായതാണ്. പക്ഷേ ഈ ഒരു ബോർഡിൽ നമുക്ക് ഈ ഒരു 3 ടൈം ബ്ലിങ്കിങ്ങിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ബോർഡ് ഓക്കെ ആണ് എന്നുള്ള സിഗ്നലാണ് നമുക്ക് ഇവിടെ വെച്ചിട്ട് മനസ്സിലാവുന്നത്. ഇതിനെ ഒരു കംപ്രസറിൽ കണക്ട് ചെയ്യുക അല്ലെന്നുണ്ടെങ്കിൽ ആ റെഫ്രിജറേറ്ററിൽ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ബോർഡ് എന്തുകൊണ്ടാണ് മാറ്റിയതെന്ന് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ ഇതിൻ്റെ കംപ്രസർ ഇല്ല, അതുകൊണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിൽ കണക്ട് ചെയ്ത് നോക്കിയേനെ. ഓക്കെ, അപ്പോൾ ഈ ബോർഡ് കുഴപ്പങ്ങളൊന്നും ഇല്ല. മറ്റേത് നമ്മൾ ശരിയാക്കിയ ബോർഡ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ 2 ബോർഡും റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു ബോർഡും കൂടെ, 3 ബോർഡാണ് വന്നത്. ഈ ബോർഡിൻ്റെ വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഈ ഒരു വീഡിയോ തന്നെ നല്ല ലെങ്തായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ.